പായുന്നേ വഞ്ചിപ്പാട്ടുണ്ടേ ഇവിടെ വെട്ടിത്താളം കുത്താ കുഞ്ചക്കാറ്റുണ്ടേ തിത്താരോ കൊട്ട അണിയത്തെ ചീറും വെള്ളത്തിൽ നേരാകെ പൂവായി മൂടട്ടെ അവരത്തെ പങ്കായത്തുമ്പിൽ വെയിലോളം തട്ടിപ്പാടട്ടെ കുതികുത്തി ചുണ്ടൻ ഇവനൊരു കുതിരക്കുട്ടപ്പൻ പടനടുവിൽ കൊടികൾ ബന്ധപ്പെട്ടവര് കുട്ടനാട്ടുകാർക്ക് എന്തായാലും ഈ വള്ളംകളി ആവേശമാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി എന്ന് പറയുന്നത്. അതിന് ഒരുപാട് ചരിത്ര പ്രാധാന്യമുണ്ട്. ചെറുതിന് പുത്തൻ ചുണ്ടൻ നിരണം നടുഭാഗം ചമ്പക്കുളം. എത്തുന്നുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങോട്ട് പോകാനുള്ള വഴി എന്ന് അറിയിക്കുകയാണ്. ഈ പവലിയുടെ തെക്കുവശത്തുള്ള ജെട്ടിയിൽ നിന്ന് ശ്രീ MC കുഞ്ചപ്പൻ കളിയിൽ ജലോത്സവത്തിൽ പങ്കെടുക്കുന്ന 2023 ജലഘോഷയാത്ര ഉടൻ ആരംഭിക്കുകയാണ്. MLA ശ്രീ തോമസ് കെ തോമസ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ എത്തിച്ചേരുന്ന ആദരണീയനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ P. പ്രസാദ് അവർ, വേദിയിലുള്ള ദേവസ്വം ബോർഡിൻ്റെ അംഗം ശ്രീ സുന്ദരേശൻ, അതേപോലെ തന്നെ മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നന്നായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ ദേവസ്വം ബോർഡ് നൽകുന്ന ഗ്രാൻഡിൽ ചെറിയ വർധന ഉണ്ടാകണം എന്നത് ഈ വർഷം ചമ്പക്കുളം ചുണ്ടൻ വള്ളത്തിന്റെ ക്യാപ്റ്റനായ കുഞ്ചപ്പൻ MC എന്ന ഞാൻ കിറ്റുകൾ ഇവിടെ ഉപഹാരം നമ്മുടെ പ്രിയങ്കരനായ MLA ശ്രീ തോമസ് കെ തോമസ് അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ മാസത്തിലെ മൂലം ജലോത്സവത്തിലാണ് നമ്മുടെ മൂലം ജലോത്സവം നടക്കുന്നത്. ജലമാമാങ്കത്തിന്റെ തുടക്കം കൂടിയാണ് മൂലം ജലോത്സവം. പൂർവ്വം ക്ഷണിക്കുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ, അഭിമാനത്തോടെ, ആവേശത്തോടെ ഈ ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന അധ്വാനം, അതോടൊപ്പം അതിനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരു ജനത. അതുകൊണ്ടാണ് എല്ലാവരും ഈ തരത്തിൽ ചമ്പക്കുളത്തേക്ക് ഒഴുകി എത്തിയിരിക്കുന്നത്. മൂലം ജലോത്സവത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞങ്ങളുടെ മുൻകാല കമന്റേറ്റർമാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ കമന്ററി ബോക്സിൽ നിന്നുകൊണ്ട് വിവരണം നൽകുന്നത് ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ്. ഇന്ന് കൊല്ലവർഷം 1198 മിഥുനം 18 കൊല്ലവർഷം 790 രാജ്യം ഭരിച്ചിരുന്ന ഒന്നാം ട്രാക്കിലൂടെ കടന്നുവരുന്ന ആയാവർമ്മ വലിയ ആയാവർമ്മ വേൾഡ് കപ്പ്. ഈ ഇതിന്റെ കായിക താരങ്ങൾ ആരാണ്? 2018-ലും 19-ലും 22-ലും നെഹ്റു ട്രോഫിയുടെ ചെങ്കോലും കിരീടവും കരസ്ഥമാക്കിയ വള്ളാതുർക്കിയുടെ ബാലസിംഹങ്ങളെ അടിനിർത്തിക്കൊണ്ടാണ് കേരളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ എന്നറിയപ്പെടുന്ന 6 ജലരാജാക്കന്മാര്, 6 ടീമുകള് ഇവിടേക്ക് ഉജ്ജ്വലമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. വലിയത് വഞ്ചി കടന്നു വരുന്നു, അല്ലെങ്കിൽ വേൾഡ് കപ്പിന്റെ വള്ളാതുർക്കി വേൾഡ് കപ്പിന്റെ പടക്കുതിരകൾ വരുമോ, അതോ സുനിൽ കൈനകിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ക്ലബിന്റെ എങ്ങനെ കടന്നു വരും? പോരാട്ടം
രാജാക്കന്മാരുടെ നേതൃത്വത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒന്നാം ബീച്ച് സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വെള്ളമില്ല, രണ്ടാം ട്രാക്കിന് ചെറുതനയും മൂന്നാം ട്രാക്കിന് നിരണവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. കലികാല യുഗമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. സ്മരണയൊന്നു മാറി ശാന്തസുന്ദരമായ അന്തരീക്ഷം ഈ ചമ്പക്കുളത്ത് മിഥുന മാസത്തിലെ മൂലം ജലോത്സവത്തിന് ഇതാ ചെറുതനയും നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുകയാണ്. 2004 നെഹ്റു ട്രോഫിയിൽ വിജയിച്ച ചെറുതന. പക്ഷേ ഈ കുറിയുടെ എന്ത് സംഭവിക്കും? നിരണമാണോ ചെറുതനയാണോ? അതെ, രണ്ടാം ട്രാക്കിലൂടെ വരുന്ന ചെറുതന, തലവടി പോർത്തപ്പിന്റെ ചെറുതന അല്പം മുൻപിലോ ഇല്ല. നീരണം ഒപ്പമെത്തുന്നു. പ്രധാനമിന്റെ നീരണം ഒപ്പമെത്തുന്നു. അന്നപ്പോ ഇതെന്തൊരു വരവ്, ഇതെന്തൊരു ശക്തി! ചെറുതന നീരണവും ചെറുതനയും തമ്മിലുള്ള പോട്ടിപ്പാൻ പ്രകടനം. അയ്യട പോയട വഴിയില. ഇതാ ചെറുതന അല്പം മുന്നിലേക്ക് ചെറുതന. തൊട്ടു പിന്നാലെ നീരണം വരുന്നു. ചെറുതനയും നീരണവും ഇടിച്ചുകൂട്ടി ജലജത്തുപോലെ രണ്ടാം ബീച്ചിലെ മത്സരത്തിലൂടെ കടന്നു പോകുന്ന സുന്ദരമായ നിമിഷം. 1982 സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി കുട്ടനാട് സന്ദർശിച്ചപ്പോൾ അന്ന് നടത്തിയത് ജലോത്സവത്തിൽ ജലമായ നടുഭാഗമാണ്. രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നെങ്കിൽ മൂന്നിലൂടെ ചമ്പക്കുളമാണ്. ചമ്പക്കുളം എന്ന് വെച്ചാൽ 1989-ലും 90-ലും പ്രസിദ്ധമായ യുണൈറ്റഡ് വേൾഡ് കപ്പ് UBC നഗരി തങ്ങളുടെ ഹാറ്റിക്ക് തകർന്നു പോയപ്പോൾ അത് നിലനിർത്താൻ വേണ്ടി ഉപയോഗിച്ച വജ്രായുധമാണ് ചമ്പക്കുളം. 94-ലും 95-ലും 96-ലും 98-ലും 2001-ലും 2017-ലും അതിലൂടെ നടുഭാഗം യുണൈറ്റഡ് വേൾഡ് കപ്പ് UBC നഗരിയുടെ അങ്ങനെ ആവേശകരമായ ചുണ്ടൻവള്ളങ്ങളുടെ മൂന്നാം